വിശദമായ വാർത്തകളിലേക്ക്. കെ എസ് ആർ ടി സിയിൽ ഗഡുക്കളായി ശമ്പളം നൽകുന്നതിൽ യൂണിയനുകളുമായി മന്ത്രി നടത്തിയ ചർച്ച പരാജയം. മുഴുവൻ ശമ്പളവും ഒരുമിച്ച് ലഭിക്കണമെന്ന് ടി ഡി എഫ് ആവശ്യപ്പെട്ടു. ഗഡുക്കളായുള്ള ശമ്പള വിതരണത്തിനെതിരെ ബി എം എസ് പണിമുടക്കും. പണിമുടക്ക് നോട്ടീസ് സർക്കാരിന് നൽകിയ യൂണിയൻ തീയതി പിന്നീട് പ്രഖ്യാപിക്കും. വിവരങ്ങളുമായി ആർ ബി സനൂപ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. സനൂപിലേക്ക് വരാം. അതിനു മുൻപ് ഒരു പ്രതികരണത്തിലേക്ക്. ബി എം എസ് പണിമുടക്ക് നോട്ടീസ് ഗവൺമെന്റിന് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം ശമ്പളം ഗഡുക്കളായി തരുന്നത് മാത്രമല്ല, കെ എസ് ആർ ടി സി ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ പൊതുമേഖലയാണ്. വളരെ ലാഭകരമായി പ്രവർത്തിച്ചിട്ടും ശമ്പളം തരാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ മസൂർ സംഘം സമര നോട്ടീസ്, പണിമുടക്ക് നോട്ടീസ് കൊടുത്തത്. കെ എസ് ആർ ടി സി തൊഴിലാളികളുടെ ശമ്പള വിഷയം ചർച്ച ചെയ്യാനെന്ന് പറഞ്ഞാണ് ഇന്ന് മാനേജ്മെന്റ് ഞങ്ങളെ വിളിച്ച് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്നൊരു മീറ്റിംഗ് വിളിച്ചത്. ചർച്ച പൂർണ്ണ പരാജയമാണ്. ഇന്നത്തെ ചർച്ചയിൽ തൊഴിലാളികൾ ഒന്നടങ്കം വളരെ ആകാംക്ഷയോടെ കണ്ടിരുന്നത് ഗഡുക്കളായിട്ടുള്ള ശമ്പള വിതരണത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു അനുഭവപൂർവമായ ഒരു ചർച്ചയും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. മിച്ചമുള്ള ശമ്പളം ഇന്ന് തരണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് ഇതുവരെയും അതിനൊരു തീരുമാനമുണ്ടായിട്ടില്ല. അടുത്ത മാസം മുതൽ ഗഡുക്കളായിട്ടുള്ള ശമ്പളം അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷെ അതിന് വ്യക്തമായ ഒരു തീരുമാനം ഇതുവരെയും മന്ത്രിയുടെയോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് ആർ ബി സനൂപ് ഉണ്ട്. സനൂപ്, ഈ ശമ്പളം ഗഡുക്കളായി നൽകുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഈ ഉത്തരവ് പുറത്തിറങ്ങിയ ഘട്ടത്തിൽ തന്നെ ഉണ്ടായത്. എന്നിട്ട് പോലും ഫെബ്രുവരിയിലെ ശമ്പളം ആദ്യ ഗഡു വിതരണം ചെയ്തിരിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഈ യൂണിയനുകൾ ആവശ്യപ്പെടുന്നത് എന്താണ്? ഈ ഗഡുക്കളായി ശമ്പളം വേണ്ട, പൂർണ്ണമായും തരണം എന്ന് തന്നെയാണോ? ഇതിൽ മാനേജ്മെന്റിന്റെ ഒരു നിലപാട് എന്താണ്? സന്ധ്യ, മൂന്ന് അംഗീകൃത യൂണിയനുകളെയും വെവ്വേറെയാണ് മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചത്. തിങ്കളാഴ്ച സി ഐ ടി യു യൂണിയനുമായിട്ട് ചർച്ച നടത്തി. പിന്നാലെയാണ് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 12:30 ബി എം എസ് യൂണിയനെയും അതിനുശേഷം 1:30 കോൺഗ്രസ് അനുകൂല സംഘടനയായിട്ടുള്ള ടി ഡി എഫിനെയും ചർച്ചയ്ക്ക് വിളിച്ചത്. ഈ സി ഐ ടി ആയിട്ടുള്ള ചർച്ചയും പൂർണ്ണമായിട്ടും വിജയകരമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിന് സമാനമായിട്ട് തന്നെയാണ് ബി എം എസിന്റെ ടി ഡി എഫുമായിട്ടുള്ള ചർച്ച ഇന്നിപ്പോൾ നടന്നത്. ഗഡുക്കളായിട്ട് ശമ്പളം വിതരണം ചെയ്യാനുള്ള തീരുമാനത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നാണ് ഇരു യൂണിയനുകളും വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ തന്നെ ബി എം എസ് പണിമുടക്കിനുള്ള നോട്ടീസ് മന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. ഞായറാഴ്ച അവർ മീറ്റിംഗ് കൂടി എന്നാണ് പണിമുടക്ക് നടത്തുക എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ചർച്ച പൂർണ്ണ പരാജയമെന്നാണ് ടി ഡി എഫ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു കാരണവശാലും ഇപ്പോൾ നൽകുന്ന രീതിയിൽ, ഗഡുക്കളായിട്ട് ശമ്പളം നൽകുന്ന രീതി അംഗീകരിക്കില്ല. 5-ാം തീയതി തന്നെ മുഴുവൻ ശമ്പളവും നൽകണം. കാരണം വരുമാനം വർദ്ധിച്ചിട്ടും കെ എസ് ആർ ടി സി മാനേജ്മെന്റിന് കൃത്യമായിട്ട് ശമ്പളം നൽകാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം തന്നെയാണ് ഇരു കൂട്ടരും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ടി ഡി എഫ് ആണെങ്കിൽ ബി എം എസിനും സി ഐ ടിയിനും കത്ത് നൽകിയിട്ടുണ്ട്. ഒരു സംയുക്ത സമരമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ഈ 18-ാം തീയതി അവരും മീറ്റിംഗ് കൂടി ഏത് രീതിയിൽ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. ഇന്നത്തെ ചർച്ചയിൽ ഗതാഗത മന്ത്രിക്ക് പുറമെ കെ എസ് ആർ ടി സി CMD ബിജു പ്രഭാകറും പങ്കെടുത്തിരുന്നു. ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തങ്ങൾ തയ്യാറാകില്ല. ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് യൂണിയനുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനോടൊപ്പം ബി എം എസ് ഒരു കാര്യം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് ശമ്പളം ലഭിക്കണമെങ്കിൽ കെ എസ് ആർ ടി സിയെ ഡിപ്പാർട്ട്മെന്റ്, അതായത് വകുപ്പാക്കി മാറ്റണമെന്നൊരു ആവശ്യവും അവരിപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. സന്ധ്യ, സനൂപ്, നേരത്തെ സി ഐ ടി യു സമരം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മന്ത്രിയുമായി നടത്തിയ ആദ്യഘട്ട ചർച്ചയെ തുടർന്ന് അവർ ആ സമരത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് യൂണിയനുകൾ കൂടി സമരസൂചന നൽകുന്ന സാഹചര്യത്തിൽ സി ഐ ടി യുവും സമരത്തിനിറങ്ങുന്ന ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്? സന്ധ്യ, തിങ്കളാഴ്ച മന്ത്രിയുമായിട്ടുള്ള ചർച്ച നടക്കാനിരിക്കെ തന്നെയാണ് ചീഫ് ഓഫീസ് വളഞ്ഞുകൊണ്ടുള്ള ഒരു സമരത്തിന് സി ഐ ടി അന്ന് ആഹ്വാനം ചെയ്തത്. പക്ഷേ ഈ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ പിന്നീട് അവർ ആ ഒരു ഉപരോധ സമരം വെട്ടിക്കുറച്ച് ചെറിയ ഒരു പ്രതിഷേധ പരിപാടിയാക്കി മാത്രം മാറ്റുകയായിരുന്നു. പക്ഷേ അതുകൊണ്ടും കാര്യമില്ല എന്നുള്ള കാര്യം സി ഐ ടി പോലും വ്യക്തമാക്കിയിട്ടുണ്ട്. 18-ാം തീയതി വീണ്ടും മന്ത്രിയുമായിട്ട് ചർച്ച നടത്താനാണ് സി ഐ ടി യുവിനെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അവർക്കും ശക്തമായിട്ടുള്ള വിയോജിപ്പ് ഈ കാര്യത്തിലുണ്ട്. കാരണം വരുമാന വർധനയ്ക്ക് വേണ്ടുള്ള എല്ലാ പരിഷ്കാരങ്ങൾക്കും യൂണിയനുകളെല്ലാം വഴങ്ങുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ഒരു കൃത്യമായിട്ട് ജീവനക്കാരുടെ ഏറ്റവും ആവശ്യമായിട്ടുള്ള എല്ലാ മാസവും കൃത്യമായിട്ട് ശമ്പളം എന്നുള്ള കാര്യം ഇതുവരെയായിട്ടും അതിലൊരു ഉറപ്പ് നൽകാൻ മാനേജ്മെന്റിനോ ഗതാഗത മന്ത്രിക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആക്ഷേപമാണ് മൂന്ന് അംഗീകൃത യൂണിയനുകളും ഒരേപോലെ ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ സി ഐ ടിയും
14ാം തീയതിയും 15ാം തീയതിയും അവരുടെ ഭാരവാഹി യോഗം ചേർന്ന് പുതിയ സമര പരിപാടികൾ പ്രഖ്യാപിക്കും. ബി എം എസ് ആണെങ്കിൽ ഞായറാഴ്ച മീറ്റിംഗ് കൂടി പണിമുടക്കിന്റെ ഡേറ്റ് പ്രഖ്യാപിക്കും. ടി ഡി എഫും സമാന പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. സന്ധ്യ, എന്തായാലും കെ എസ് ആർ ടി സിയിൽ തൊഴിലാളി യൂണിയനുകൾ സമരത്തിലേക്ക് പോകുന്നു എന്ന വിവരമാണ് സനൂപ് പങ്കുവച്ചത്. ടി ഡി എഫും ബി എം എസും ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയമാണ്. ഈ വിഷയത്തിൽ സി ഐ ടി യുവിന്റെ നിലപാട് കൂടി കാക്കുകയാണ് മറ്റ് തൊഴിലാളി യൂണിയനുകൾ.